കുടുംബത്തിൽ അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉള്ള ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാൽ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഒരു പാനിലേക്ക് സവാള, ഉള്ളി, ഉപ്പും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി വേണ്ടി വരുമ്പോൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വഴറ്റണം. വഴണ്ട് വരുന്ന ടൈമിൽ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വഴണ്ട് വന്ന മസാലയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാലയും കൂടി ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് ചിക്കനും കൂടി ഇട്ട് കുറച്ച് തൈരും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി മാറ്റും. റൈസിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് സവാള ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് അതിലേക്ക് സ്പൈസസും കൂടി ഇട്ട് 1 കപ്പ് അരിക്ക് 1.25 കപ്പ് വെള്ളം എന്നുള്ള രീതിക്ക് വെള്ളം ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അരി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ദം ഇടാം. ആദ്യം ലെയറിൽ ചിക്കൻ കൊടുത്തിട്ട് പിന്നെ റൈസ്, മഞ്ഞൾപ്പൊടിയും ബിരിയാണി എസൻസും കൂടെ റോസ് വാട്ടറിൽ ചാലിച്ച് അതും കൂടി പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഡെക്കറേഷൻ വർക്കും കൂടെ ചെയ്ത് ദം ഇട്ട് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ബിരിയാണി സെറ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത്രയേ ഉള്ളൂ.